നമസ്കാരം. 8ാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇൻഫോ മിററിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ദി നൈറ്റിംഗേൽ ആൻഡ് ദി റോസ് എന്നുള്ള ചാപ്റ്ററിൻ്റെ ആക്ടിവിറ്റീസ് ആണ്. പകുതി ഭാഗം നമ്മൾ എടുത്തിട്ടുണ്ട്. ലെറ്റ് us സ്പീക്കിന് മുൻപ് വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ എടുത്തത്. അപ്പോൾ വീഡിയോ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് പ്ലേലിസ്റ്റ് കയറി കാണാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ലെറ്റ് us സ്പീക്ക് മുതൽ നമുക്ക് ഇപ്പോൾ ആരംഭിക്കാം. ആക്ടിവിറ്റി 1 എന്താണ് നോക്കിയേ. ദി നൈറ്റിംഗേൽ സാക്രിഫൈസ്ഡ് ഹെർ ലൈഫ് ഫോർ ട്രൂ ആൻഡ് ഐഡിയൽ ലവ്. അല്ലേ, വളരെ സത്യസന്ധമായ വളരെ ഐഡിയൽ ആയിട്ടുള്ള ഒരു ലവിന് വേണ്ടിയാണ് നൈറ്റിംഗേൽ എന്ത് ചെയ്തത്? അതിൻ്റെ ജീവൻ ബലി കൊടുത്തത് അല്ലേ? നൈറ്റിംഗേലിനെ സംബന്ധിച്ചിടത്തോളം അത് സത്യസന്ധമാണ് അല്ലേ? ഡു യു തിങ്ക് ദാറ്റ് ദ നൈറ്റിംഗേൽ ഹാസ് മെയ്ഡ് ദ റൈറ്റ് ചോയ്സ്? നൈറ്റിംഗേൽ ചെയ്തത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വൈ? എന്തുകൊണ്ട്? ഗീവ് അറ്റ്ലീസ്റ്റ് 2 reasons ടു സപ്പോർട്ട് യുവർ ആൻസർ. അപ്പം നിങ്ങളുടെ ആൻസർ സപ്പോർട്ട് ചെയ്യാനായിട്ട് 2 കാരണങ്ങൾ പറയണം. അപ്പം നിങ്ങൾക്കത് ശരിയെന്ന് തോന്നുന്നെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ തോന്നി, അല്ല എനിക്ക് തെറ്റായിട്ട് തോന്നി, അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ തോന്നി? അത് ട്രൈ ടു യൂസ് ദ ഫോളോയിങ് എക്സ്പ്രഷൻസ് വൈൽ സ്പീക്കിംഗ്. പറയുന്ന സമയത്ത് നമുക്ക് ഈ എക്സ്പ്രഷൻസും കൂടിയൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്ലാതെ ഇത് തന്നെ ഫില്ല് ചെയ്ത് എഴുതി വെക്കണം എന്നില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം പറയുമ്പോൾ ഐ തിങ്ക്, ഇൻ മൈ വ്യൂ, ഇൻ മൈ ഒപ്പീനിയൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ വേണ്ട. ഐ തിങ്ക്, ഐ ബിലീവ്, ഇറ്റ് സീം ടു മീ ദാറ്റ്, ഇൻ മൈ ഒപ്പീനിയൻ, ഐ ആം കൺവിൻസ്ഡ് ദാറ്റ്, ഐ ഫീൽ അബ്സല്യൂട്ട്ലി സർട്ടൻ ദാറ്റ്, ഇങ്ങനെയൊക്കെയുള്ള വേർഡ്സ് നമുക്ക് യൂസ് ചെയ്യാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇത് തന്നെ യൂസ് ചെയ്ത് എഴുതണം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾ എഴുതുന്ന പാരഗ്രാഫിൽ ഇതുകൂടി ആഡ് ചെയ്യണം. അപ്പം ഈ സെൻറ്റൻസുകൾ, ഈ ഐ തിങ്ക്, ഐ ബിലീവ്, ഇറ്റ് സീം ടു മീ ദാറ്റ് എന്നൊക്കെ പറഞ്ഞു തന്നിട്ടില്ലേ, അതെങ്ങനെ യൂസ് ചെയ്യണം എന്ന് ഞാനിപ്പോൾ ഇവിടെ പറയാം. നിങ്ങൾ എഴുതുന്ന പാരഗ്രാഫിനകത്ത് ഇതുകൂടി ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഐ തിങ്ക്, ഇപ്പം ഞാനാണ് പറയുന്നത്, എങ്ങനെ പറയാം? എന്നെ സംബന്ധിച്ചിടത്തോളം ദ നൈറ്റിംഗേൽസ് ചോയ്സ് വാസ് നോട്ട് റൈറ്റ്. നൈറ്റിംഗേലിൻ്റെ ചോയ്സ് അത്ര ശരിയായില്ല. എന്താ കാര്യം? ഐ ബിലീവ് ദ നൈറ്റിംഗേൽ ഹാഡ് എ കൈൻഡ് ഹാർട്ട് സോ ഇറ്റ് ലോസ്റ്റ് ഇറ്റ്സ് ലൈഫ്. ഒരു കൈൻഡ് ഹാർട്ട് ഉള്ളത് കൊണ്ടാണ് അതിങ്ങനെ ചെയ്തത്. അതുകൊണ്ട് അതിന് എന്ത് നഷ്ടമായി? അതിൻ്റെ ജീവൻ തന്നെ നഷ്ടമായി. അപ്പോൾ ഇറ്റ് സീം ടു മീ ദാറ്റ് എന്താണ്? ദ സാക്രിഫൈസ് ഓഫ് ദി നൈറ്റിംഗേൽ വാസ് ഫോർ എ വെരി സ്മോൾ ഇഷ്യൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത്, എൻ്റെ കാഴ്ചപ്പാടിൽ എന്താണ്? നൈറ്റിംഗേലിൽ ഒരു വളരെ ചെറിയൊരു ഇഷ്യൂവിന് വേണ്ടിയാണ് അതിൻ്റെ ജീവൻ പോയത്. ഇൻ മൈ ഒപ്പീനിയൻ, എൻ്റെ അഭിപ്രായത്തിൽ, ബൈ സാക്രിഫൈങ് ഇറ്റ്സ് ലൈഫ് ഫോർ എ സ്മോൾ ഇഷ്യൂ ഇറ്റ് ബിക്കെയിം എ ഫൂൾ അല്ലേ? അല്ലെങ്കിൽ ബൈ സാക്രിഫൈസിങ് ഇറ്റ്സ് ലൈഫ് ഫോർ സച്ച് എ സ്മോൾ റീസൺ, അത്രത്തോളം സ്മോൾ ആയിട്ടുള്ളൊരു റീസണിന് വേണ്ടി സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തുകയെന്ന് പറഞ്ഞാൽ ഇറ്റ് ബിക്കെയിം എ ഫൂൾ. അതെന്തായി മാറുകയാണ്? അതൊരു വിഡ്ഢിയായി മാറിയതാണ്. ഇനി ഐ ആം കൺവിൻസ്ഡ് ദാറ്റ്, ഞാൻ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ എനിക്ക് കൺവിൻസിങ് ആയിട്ടുള്ള തോന്നിയ കാര്യം എന്താണ്? ഷോയിങ് സിൻസിയറിറ്റി ഫോർ സംബഡി വിത്തൗട്ട് നോയിങ് ദ റീസൺ വിൽ നോട്ട് ബി ഗുഡ് ഫോർ അസ്. അപ്പം ആരെങ്കിലും എടുത്ത് നമ്മൾ ആത്മാർത്ഥത കാണിക്കുകയാണ് അല്ലേ? എന്താണ്, നമ്മൾ ഓരോ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, എന്താ ഒരാളുടെ അവസ്ഥ കണ്ട് അയാളോട് സഹതാപമൊക്കെ തോന്നി നമ്മൾ എന്ത് ചെയ്യും? അയാൾക്ക് വേണ്ടി കഷ്ടപ്പെടും. പിന്നീടാണ് മനസ്സിലാവുന്നത് അയാളൊരു ചതിയനാണെന്ന്. അതുകൊണ്ട് അബദ്ധം പറ്റുന്നത് ആർക്കാണ്? നമ്മൾക്കായിരിക്കും. അതുപോലെയാ എന്താണ് ഒരാൾ പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ സത്യം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ നല്ല വശമാണോ, എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കാതെ നമ്മൾ അവർക്ക് വേണ്ടി ആത്മാർത്ഥത കാണിക്കുന്നത് നമ്മുടെ ജീവന് ആപത്താണ്, നമ്മൾക്കത്ര നല്ലതല്ല. ഐ ഫീൽ അബ്സല്യൂട്ട്ലി സർട്ടൻ ദാറ്റ് ദ ബോയ് വിൽ നോട്ട് അവെയർ ഓഫ് ഇറ്റ്സ് സാക്രിഫൈസ് നെവർ. എനിക്ക് ഏകദേശം നല്ലോണം അറിയാവുന്ന ഒരു കാര്യമാണ്, ഈ ബോയ് ഇപ്പം ഇത് ചെയ്തു, ഞാൻ ആർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്തു? നൈറ്റിംഗേൽ ആ ബോയ്ക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്തു. പക്ഷേ ആ ബോയ് ഇതൊരിക്കലും അറിയാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായ ഇഷ്ടത്തിൽ നിങ്ങൾക്ക് എഴുതാട്ടോ. അപ്പോൾ ആക്ടിവിറ്റി 2 ആണ്. ഗോ ത്രൂ ദ ഫോളോയിങ് സ്പീച്ച് ഡെലിവേർഡ് ബൈ ദി ഓക്ക് ട്രീ ടു മോൺ ദ ഡെത്ത് ഓഫ് ദി നൈറ്റിംഗേൽ. നൈറ്റിംഗേലിൻ്റെ മരണത്തിൽ വിലപിച്ചുകൊണ്ട് ഓക്ക് ട്രീ നടത്തുന്ന ഒരു പ്രസംഗം, ഒരു ചെറിയ സ്പീച്ച്. എന്താണ്? ഡിയർ ഫ്രണ്ട്സ്, ഐ എം വെരി സാഡ്. ഇറ്റ് ഈസ് വിത്ത് ഡീപ് സോറോ ആൻഡ് ഷോക്ക് ദാറ്റ് ഐ സ്പീക്ക് അബൌട്ട് ദ ഡിവൈസ് ഓഫ് മൈ ഫ്രണ്ട് ദ നൈറ്റിംഗേൽ. അല്ലേ, എനിക്കത് ഭയങ്കര വിഷമമുണ്ട്. എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു, അതിനോർത്ത് ഞാനിപ്പോഴും അവളുടെ ആ ഒരു അബദ്ധോത്ത് ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഷീ യൂസ്ഡ് ടു സ്പെൻഡ് മോസ്റ്റ് ഓഫ് ദ ടൈം സിറ്റിംഗ് ഓൺ മൈ ബ്രാഞ്ചസ് ആൻഡ് സിംഗിങ്. അവൾ കൂടുതൽ സമയവും എൻ്റെ ബ്രാഞ്ചിലിരുന്ന് പാട്ട് പാടുകയായിരുന്നു. ഹൗ ഹാപ്പി ഐ വാസ് വെൻ ഐ ലിസൺ ടു ഹെർ മെലഡിയസ് സോങ്. അവളുടെ മെലഡിയസ് ആയിട്ടുള്ള സോങ് കേൾക്കുമ്പോൾ ഞാൻ വളരെ സന്തോഷവാനായിരുന്നു. ഷി സാക്രിഫൈസ്ഡ് ഹെർ ലൈഫ് ഫോർ ദ ഹാപ്പിനെസ് ഓഫ് ദ യങ് സ്റ്റുഡൻറ്റ്. ആ യങ് സ്റ്റുഡൻറ്റിൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയാണ് അവൾ അവളുടെ ജീവൻ സാക്രിഫൈസ് ചെയ്തത്. ഫോർ ഹെർ ലവ് വാസ് എറ്റേണൽ ആൻഡ് മച്ച് മോർ പ്രഷ്യസ് ദാൻ ഹെർ ലൈഫ്. അവളെ സംബന്ധിച്ചിടത്തോളം ലവ് എന്ന് പറയുന്നത് അനശ്വരമാണ്, അവളുടെ ജീവിതത്തിനേക്കാൾ വലുതാണ്.
ഷീ വാസ് എ ഗ്രേറ്റ് ബേർഡ് ആൻഡ് എ ട്രൂ ഫ്രണ്ട് ടു ഓൾ ഓഫ് എസ്. അവളൊരു നല്ല ബേർഡായിരുന്നു, എല്ലാവർക്കും ഒരു സത്യസന്ധമായ ഒരു സുഹൃത്തായിരുന്നു. ഐ നോ ഐ വിൽ മിസ് ഹെർ എ ലോട്ട്. എനിക്കറിയാം ഞാൻ അവളെ ഒരുപാട് മിസ് ചെയ്യും. മേ ഹർ സോൾ റെസ്റ്റ് ഇൻ എറ്റേണൽ പീസ്. എന്താ, അവളുടെ ആത്മാവ് വളരെ എറ്റേണലായിട്ടുള്ള സമാധാനം അതിനെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹോൾഡ് എ കണ്ടോളൻസ് മീറ്റിംഗ് മോർണിംഗ് ദ ഡെത്ത് ഓഫ് ദി നൈറ്റിംഗേൽ. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? നൈറ്റിംഗേലിൻ്റെ മരണത്തിൽ അനുശോചനം അർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും കുറച്ച് പേരെ വിളിച്ചിട്ട് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാം. ഇമാജിൻ ദാറ്റ് യു ആർ വൺ ഓഫ് ദ ഫോളോയിങ് ആൻഡ് ഡെലിവർ ദി സ്പീച്ച്. അപ്പം നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഇതിലേതോ ഒരെണ്ണമാണ് എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾക്ക് സ്പീച്ച് നടത്താം. അപ്പം നിങ്ങൾ ആരാണ്? എല്ലാം വേണമെങ്കിൽ എഴുതാം. അപ്പം ലേണർ 1, ഇപ്പോൾ ഒരുപാട് ലേണേഴ്സ് കാണുമല്ലോ, എത്ര ക്യാരക്ടേഴ്സാണ് ഇവിടെ വേണ്ടുന്നത്? അത്രയും 4 പേര്. ആരൊക്കെയാണ്? ദി റോസ് ട്രീ, അതുപോലെ ദ ഗ്രീൻ ലിസാർഡ്, ദ യങ് ലവർ, ദ മൂൺ. ഇത്രയും പേരാണ് ഇതിനകത്തുള്ളത് അല്ലേ. അപ്പോൾ ഇതിൽ ഓരോരുത്തരുടെയും സ്പീച്ച് നമുക്ക് ഡെലിവർ ചെയ്യാം. ഇതിൽ നിങ്ങളുടെ ക്യാരക്ടർ ഏതാണോ അതോ അത് മാത്രം എഴുതിയാൽ മതിയോ? അത് നിങ്ങളുടെ ടീച്ചറിനോട് തന്നെ ചോദിക്കണം. ഇപ്പോൾ ടീച്ചർ പറയാം, നിങ്ങളിപ്പോൾ സ്കൂളിലായിരുന്നെങ്കിൽ നമുക്ക് എന്താ ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോൾ നമ്മൾക്കൊരു ക്യാരക്ടറിനെ കിട്ടും, അത് ചെയ്താൽ മതി. ഇവിടെ അങ്ങനെയല്ല. ഇപ്പോൾ സ്കൂളിൽ റെഗുലറായിട്ടുള്ള വർക്ക് നടക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ടീച്ചർ എങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ ചെയ്യാം. അപ്പം അല്ലെങ്കിൽ 4 എണ്ണവും എന്തായാലും ഒന്ന് എഴുതി വെക്കുക കേട്ടോ. നമുക്ക് എക്സാമിന് അത് ഉപകാരം ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ദി റോസ് ട്രീ എന്ത് പറയും? എക്സ്പ്രസസ് ഗ്രീഫ് അറ്റ് ഹർ ഡെത്ത്, ടെൽസ് ദാറ്റ് യു ഹാഡ് വോൺഡ് ഹർ ബട്ട് ഷീ ഡിഡ് നോട്ട് പേ എനി ഹീഡ്. എന്താണ് പറയുന്നത്? റോസ് ട്രീ പറയും, എന്താ, ഞാൻ അവളുടെ മരണത്തിൽ ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്, ഞാൻ അവളെ വോൺ ചെയ്തതാണ്, പക്ഷേ അവൾ കേട്ടില്ല എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ പറയുന്നു. അപ്പൊ എങ്ങനെ എഴുതാം നമുക്ക്? റോസ് ട്രീ എന്താ പറയാ? ഇറ്റ് ഈസ് റിയലി എ പത്തറ്റിക് സിറ്റുവേഷൻ. ഐ വോണ്ട് ദ നൈറ്റിംഗേൽ ദാറ്റ് ഇറ്റ് ഈസ് വെരി ഡിഫിക്കൽട്ട് ടു ഗെറ്റ് എ റോസ് ഫ്ലവർ ഇൻ ദിസ് സീസൺ. അല്ലേ, വളരെ പത്തറ്റിക് സിറ്റുവേഷൻ ആണ് ഈ സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ ഈ ക്ലൈമറ്റിൽ, ഈ സീസണിൽ എന്ത് കിട്ടില്ല? ഒരു റോസ് ഫ്ലവർ കിട്ടുന്നത് ഭയങ്കര പാടാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. ബട്ട് ഷീ ഫോഴ്സ്ഡ് മീ ടു ഡൂ സോ. പക്ഷെ അവൾ എന്നെ നിർബന്ധിച്ച് അങ്ങനെ ചെയ്യിച്ചതാണ്. വെൻ ഹർ ബ്ലഡ് ഫ്ലോഡ് ത്രൂ മൈ വെയിൻസ് ഐ വാസ് ക്രൈങ്. അവളുടെ ബ്ലഡ് എൻ്റെ വെയിൻസിലൂടെ ഒഴുകുമ്പോൾ ഞാൻ കരയുകയായിരുന്നു. ഐ ന്യൂ ദാറ്റ് ഷീ ലോസ്റ്റ് ഹെർ ലൈഫ്. എനിക്കറിയാമായിരുന്നു അവൾക്ക് അവളുടെ ജീവൻ നഷ്ടമാകുമെന്ന്. അപ്പോൾ ഫോർ ഹെർ, അവളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ലവ് ഈസ് ബെറ്റർ ദാൻ ലൈഫ് ആൻഡ് വാട്ട് ഈസ് ദ ഹാർട്ട് ഓഫ് എ ബേർഡ് കമ്പയർഡ് ടു ദ ഹാർട്ട് ഓഫ് എ മാൻ. അവളെ സംബന്ധിച്ചിടത്തോളം ലവ് ആണ് ഏറ്റവും വലുതല്ലേ. അതുപോലെ തന്നെ ഒരു പക്ഷിയുടെ ഹൃദയം അതും മനുഷ്യൻ്റെ ഹൃദയവും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും വലുത് ഏത് തന്നെയാണ്? മനുഷ്യൻ്റെ ഹൃദയം തന്നെയാണ് എന്നാണ് അവളുടെ അഭിപ്രായം. ഐ ആം നോട്ട് ഏബിൾ ടു സേ എനിത്തിങ് മോർ. എനിക്കിനി കൂടുതലായിട്ടൊന്നും പറയാൻ സാധിക്കുന്നില്ല അല്ലേ എന്ന് പറയുന്നത്. മേ ഹർ സോൾ റെസ്റ്റ് ഇൻ പീസ് എന്ന് പറയുന്നു. ഇനി ദ ഗ്രീൻ ലിസാർഡ്. ഇനി ലിസാർഡ് എന്താ പറയുക? ലിസാർഡ് അപ്പോഴേ കളിയാക്കി പോയത് വേറെ പണിയില്ലേ എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ എന്താണ്? ഇറ്റ് ഈസ് എ ഷോക്കിംഗ് ഇൻസിഡൻറ്റ് ഫോർ മീ. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ഇൻസിഡൻ്റ് ആണ്. ഐ തോട്ട് ദാറ്റ് ദ നൈറ്റിംഗേൽ വുഡ് സ്റ്റോപ്പ് ട്രൈങ് ടു ഗെറ്റ് എ റോസ് ഫ്ലവർ ആസ് ഇറ്റ് വാസ് ഹാർഡ് ടു അച്ചീവ്. എന്താണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് അച്ചീവ് ചെയ്യാൻ എന്നുള്ളത് മനസ്സിലാക്കുമ്പം ഈ നൈറ്റിംഗേൽ എന്തങ്ങ് ഉപേക്ഷിക്കും? റോസ് ഫ്ലവർ കിട്ടാനുള്ള ആ ഒരു ശ്രമം ഉപേക്ഷിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഐ ടോൾഡ് ഹെർ ഇറ്റ് ഈസ് റിഡിക്കുലസ് ടു വീപ്പ് ഫോർ എ റോസ്. ഞാൻ അവളോട് പറഞ്ഞതാണ്, എന്താണ്, ഒരു റോസ് ഫ്ലവറിന് വേണ്ടി ഇങ്ങനെ വിഷമിച്ച് നടക്കുന്നത് വളരെ കളിയാക്കാൻ തോന്നുന്ന കാര്യമാണ്, മണ്ടത്തരം, വിഡ്ഢിത്തരമാണെന്ന് ഞാൻ പറഞ്ഞു. ഐ ന്യൂ ദാറ്റ് ദ സ്റ്റുഡൻറ് വാസ് എ ഫൂൾ. എനിക്കറിയാമായിരുന്നു ആ സ്റ്റുഡൻറ് ഒരു വിഡ്ഢിയാണെന്ന്. ബട്ട് ഷീ വാസ് സോ സിൻസിയർ അബൌട്ട് ഹിസ് ലവ്. പക്ഷെ അവള് എന്തിലാണ്? അവൻ്റെ ലവിൽ ഭയങ്കര സിൻസിയറിറ്റി കാണിച്ചു. ഷീ സാക്രിഫൈസ്ഡ് ഹെർ ലൈഫ് ഫോർ എ സ്റ്റുപ്പിഡ് റീസൺ. വളരെ സ്റ്റുപ്പിഡായിട്ടുള്ളൊരു റീസണിന് വേണ്ടിയാണ് അവളുടെ ജീവിതം അല്ലെങ്കിൽ അവളുടെ ജീവൻ കളഞ്ഞത്. ഇനി അടുത്തതാരാണ്? ദ യങ് ലവർ. എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആളാണ് അടുത്തത്. ഇറ്റ് വാസ് എ ഗ്രേറ്റ് തിങ് ദ നൈറ്റിംഗേൽ ഹാസ് ഡൺ ഫോർ മീ. നൈറ്റിംഗേൽ എനിക്ക് വേണ്ടി ചെയ്തത് ഒരു വലിയ സംഭവമാണ് അല്ലേ. ഷീ നോസ് ദ വാല്യൂ ഓഫ് ലവ്. അവർക്ക് എന്തറിയാം? സ്നേഹത്തിൻ്റെ വില അറിയാം. ഫോർ ദ സക്സസ് ഓഫ് വൺസ് ലവ് ഷീ സാക്രിഫൈസ്ഡ് ഹെർ ലൈഫ്. ഒരാളുടെ പ്രണയത്തിന് സക്സസ് ആകാൻ വേണ്ടി അവൾ എന്ത് ചെയ്തു? അവളുടെ ജീവിതം അവസാനിപ്പിച്ചു. ബട്ട് ഐ വാസ് അൺഅവെയർ ഓഫ് ദ ഡെഡിക്കേഷൻ. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഈ ഡെഡിക്കേഷൻ. ഇഫ് ഐ ന്യൂ ഇറ്റ് ഐ വുഡ് നോട്ട് അലോ ഹർ ടു ഡു സോ. ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അവൾ ഇങ്ങനെ ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ഐ ആം ദ കൾപ്രിറ്റ് ബിഹൈൻഡ് ഹർ ഡെത്ത്. അവളുടെ ഡെത്തിൽ ഞാനാണ് കുറ്റവാളി എന്നാര് പറയുന്നു? യങ് ലവർ പറയുന്നു. ഇനി മൂൺ എന്ത് പറയുന്നു? ഐ വാസ് ദ വിറ്റ്നസ് ഓഫ് ഹർ ലാസ്റ്റ് മൊമെൻറ്റ്സ് അല്ലേ. ഞാനാണ് അവളുടെ ലാസ്റ്റ് മൊമെൻറ്റ്സിൻ്റെ വിറ്റ്നസ്, സാക്ഷി. ഷീ സാങ് എ ബ്യൂട്ടിഫുൾ സോങ് ഇൻ ഹെർ ലാസ്റ്റ് ടൈം. അവളുടെ അവസാന നിമിഷങ്ങളിൽ അവൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ് ആണ് പാടിയത്. ഇറ്റ് വാസ് എ പെയിൻഫുൾ എക്സ്പീരിയൻസ് ഫോർ മീ. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു പെയിൻഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. വാട്ട് എ ഹൊറിബിൾ ഡെത്ത് ഇറ്റ് വാസ്. എത്ര ഹൊറിബിൾ ആയിട്ടുള്ള ഒരു ഡെത്താണ് അവളുടേത്. എന്താണ്? ഹർ ലാസ്റ്റ് മൊമെൻറ്റ്സ് ആർ
സ്റ്റിൽ ഹർ ലാസ്റ്റ് മൊമെന്റ്സ് ആർ സ്റ്റിൽ ഇൻ മൈ ഐസ്. അവളുടെ അവസാന നിമിഷം ഇപ്പോഴും എൻ്റെ കണ്ണുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഐ എം ഫീലിംഗ് വെരി സാഡ്. എനിക്ക് ഭയങ്കരമായ വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൂടുതലായിട്ട് എഴുതാം. അപ്പം അത്രയും നിൽക്കട്ടെ. ഇനി അടുത്ത എന്താണ്? ലെറ്റ് us discover how grammar works. ഇനി ഗ്രാമർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ആക്ടിവിറ്റി 1 എന്താണ്? റീഡ് ദ ഫോളോയിങ് പാസേജ്. ആ പാസേജ് വായിക്കും. A word is missing where ഈ സ്ലാഷ് ഇട്ടിരിക്കുന്നിടത്ത് ഒരു വേർഡ് മിസ്സിംഗ് ആണ്. Fill in the blanks with the suitable words to make the passage meaningful. മീനിങ് ആവാൻ ഒരു പാസേജ് വായിക്കുമ്പോൾ എന്താ മിസ്സായിട്ടുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. അർത്ഥം മനസ്സിലാക്കി വായിച്ചാൽ മനസ്സിലാവും. എന്താണ്? The Nightingale and the Rose is a fairy tale. എന്താണ്? അതൊരു ഫെയറി ടെയിൽ ആണ്. അതാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി ബിയിൽ എന്താണ്? The plot of the story is very simple. A young student thought that he was madly in love with the professor's daughter. The girl told him that she would only dance with him if he brought a red rose. He felt miserable because he could not find a single rose in the whole garden. The Nightingale overheard this and was deeply touched by the young man's true love. So she decided to help the young man, but she was told that the only way to get a red rose in that cold winter was for her to build it out of her music and her heart's blood. She was ready to lay down her own life for the happiness of the young couple. She therefore did what she was told to do. The next morning, the most beautiful red rose appeared, but the Nightingale was found dead beneath the rose tree. Under the rose tree എന്നും എഴുതാം. ഓക്കെ, അത്രയേ ഉള്ളൂ. അടുത്ത ആക്ടിവിറ്റി 2 എന്ന് പറയുന്നത് ഫ്രേസൽ വെർബ്സ് ആണ്. അപ്പോൾ ഫ്രേസൽ വെർബ്സ് വെച്ചിട്ടുള്ളത് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാര്യം വളരെ ലെങ്തി ആയിപ്പോവും. അത് പ്രത്യേകം ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഫ്രേസൽ വെർബ്സ് ഇതിനകത്തുനിന്ന് മേക്ക് ചെയ്യാൻ പറ്റുന്ന ഫ്രേസൽ വെർബ്സ്, അതിൻ്റെ അർത്ഥങ്ങൾ, അതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റിയ സെൻറ്റൻസുകൾ, അത് മേക്ക് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസുകൾ, ഇതെല്ലാം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തുതരാം കേട്ടോ. ഇനി ആക്ടിവിറ്റി 3 നോക്കിക്കോളുക. എന്താണ്? Read the following sentences. But there is no red rose in my garden. Underline ചെയ്തിരിക്കുന്നത് my ആണ്. So I shall sit lonely and she will pass me by. She will have no heed of me and my heart will break. He buried his face in his hands and wept. Underline ചെയ്തിരിക്കുന്നത് ശ്രദ്ധിക്കണം. ഇനി നോക്കിയേ. The words underlined in the above sentences are words we use in the place of a noun. എന്താണ്? ഒരു നൗണിന് പകരമായി, എന്താ നൗൺ എന്ന് പറഞ്ഞാൽ നാമം. ഇപ്പം ഞാൻ എപ്പോഴും പറയുന്ന നമുക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരാളുടെ പേര് ഇപ്പം നമ്മൾ പറയുകയാണ്, ആരാ? ജവഹർലാൽ നെഹ്റുവിൻ്റെ പേര് പറഞ്ഞു. എന്നിട്ട് പിന്നീട് അങ്ങോട്ട് പോകുമ്പോഴെല്ലാം ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നതിന് പകരം ഹി എന്ന് ഉപയോഗിക്കും. അപ്പോൾ മദർ തെരേസയുടെ പേര് പറയുന്നു, പിന്നീട് അങ്ങോട്ടും മദർ തെരേസ എന്ന് പറയാതെ ഷീ ഉപയോഗിക്കുന്നു, അല്ലേ? ഇപ്പം എൻ്റെ കാര്യം പറഞ്ഞു, മൈ നെയിം ഈസ് രമ്യ കൃഷ്ണൻ. പിന്നെ രമ്യ കൃഷ്ണൻ എന്ന് പറയില്ല, ഐ എന്ന് പറയും, അല്ലേ? അങ്ങനെ നമ്മൾ ഒരു നാമത്തിന്, ഒരു നൗണിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന വേർഡ്സ് ആണ് പ്രൊനൗൺ എന്ന് പറയുന്നത് കേട്ടോ. അതിലാണ് ഇതൊക്കെ ഇതിനകത്തുള്ള വേർഡ്സ് ഉൾപ്പെടുന്നത്. ദേ ആർ കോൾഡ് പ്രൊനൗൺസ്. അതാണ് പ്രൊനൗൺസ്. ദേ ഹാവ് സബ്ജക്റ്റ്, ഒബ്ജക്റ്റ് ആൻഡ് പൊസസീവ് ഫോംസ്. അപ്പോൾ ഈ പറയുന്ന പ്രൊനൗൺസിനും എന്തൊക്കെ ഫോംസ് ഉണ്ട്? സബ്ജക്റ്റ് ഫോം ഉണ്ട്. ഐ, ഹി, ഷീ എന്നൊക്കെ പറഞ്ഞത് സബ്ജക്റ്റ് ഫോമാണ്. ഇനി ഓബ്ജക്റ്റ് ഫോം ഉണ്ട്. അത് നോക്കിക്കോളാം. എന്താണ്? മീ എന്നും എന്നെ, അവനെ, അവളെ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അവരെ എന്നൊക്കെ പറയില്ലേ, അത് ഒബ്ജക്റ്റ്. പിന്നീട് എന്തുകൊണ്ട്? പോസസീവ് ആയിട്ടുള്ള ഫോം ഉണ്ട്. എൻ്റെ, അവൻ്റെ, അവളുടെ, അവരുടെ, അയാളുടെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ. അപ്പൊ എന്താണ് എഴുതേണ്ടുന്നത്? there are, നമുക്ക് ബോക്സ് തന്നിട്ടുണ്ട്. ഐ, സബ്ജക്റ്റ് ഐ, ഷീ, ഹി, ഒബ്ജക്റ്റ് മീ എന്നൊക്കെ പറഞ്ഞ് തന്നിട്ടില്ലേ? അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. There are 7 personal pronouns in English. I, we, you, he, she, it, they. അപ്പം 7 pronouns ഏതൊക്കെയാണ്? I, we, you, he, she, it, they. ഏതൊക്കെയാണ്? I, we, you, he, she, it, they. ഓക്കെ. അപ്പൊ അതിന്റെ ഒബ്ജക്റ്റ്, അപ്പൊ ഐ ആണെങ്കിൽ അതിന്റെ ഒബ്ജക്റ്റ് എന്താകും? ഞാൻ എന്നുള്ളത് അവൻ എന്നെ എന്നാക്കണം. വേറൊരാളെ സബ്ജക്റ്റ് ആക്കി എടുക്കുമ്പോഴാണ് ഞാൻ ഒബ്ജക്റ്റ് ആവുന്നത്, അല്ലേ? എന്നോട്, എന്നെ എന്ന് പറയില്ലേ, അങ്ങനെ. മീ. അപ്പൊ പൊസസീവായിട്ട് ഞാൻ പറയാം, എന്റെയാണ്, ഇത് എന്റേതാണ്, എന്ത് പറയും? മൈ. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി വി ആണ്. വി ആണെങ്കിൽ ഒബ്ജക്റ്റ് എന്തായി മാറും? അസ്, ഞങ്ങളെ എന്ന് പറയില്ലേ? അവൻ ഞങ്ങളെ വഴക്ക് പറഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ഉപയോഗിക്കുന്നത്?
ഞങ്ങളെ എന്നുള്ള അസ് ഉപയോഗിക്കും. അതെന്താണ്? ഒബ്ജക്റ്റ് ആണ്. അവൻ ആരെയോ വഴക്ക് പറഞ്ഞു, ആ ആളാരാ? ഞങ്ങളാണ്. അപ്പോൾ ഒബ്ജക്റ്റ് ആയി അസ്. ഇനി അതിന്റെ പൊസസീവ് ഫോം ആണ് അവർ. അതുപോലെയാണ് യു. യുവിന്റെ ഒബ്ജക്റ്റും യു തന്നെയാണ്, പൊസസീവ് യുവർ. ഹി എന്തായി മാറും? ഹിം ആയി മാറും. അതിന്റെ പൊസസീവ് ഫോം എന്താ? അവന്റെ, ഹിസ്. ഷീ എന്താണ്? പൊസസീവ് ഫോമും ഒബ്ജക്റ്റും ഹെർ തന്നെയാണ്. ഇറ്റ് ആണെങ്കിൽ അതിന്റെ ഒബ്ജക്റ്റ് ഫോമും ഇറ്റ് തന്നെയാണ്. പൊസസീവ് ഫോം ആണെങ്കിൽ എന്തായി മാറും? ഇറ്റ്സ്, അതിന്റെ. ദേ ആണെങ്കിൽ അതിന്റെ ഒബ്ജക്റ്റ് ദം ആണ്. പൊസസീവ് എന്താണ്? അവരുടെ. എങ്ങനെ പറയാം? ദെയർ എന്ന് പറയാം. അടുത്തത് ലെറ്റസ് എഡിറ്റ്. എഡിറ്റ് ചെയ്യാം നമുക്ക്. Ashwin, a student of class 8, wrote a summary of the story The Nightingale and the Rose. Read it. There are some errors which are underlined. Edit the errors. അപ്പം നിങ്ങളെ പോലെ തന്നെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്ത് ചെയ്തു? നൈറ്റിംഗേൽ ആൻഡ് റോസ് എന്നുള്ള ചാപ്റ്ററിന്റെ സമ്മറി എഴുതി. ഓട്ടോമാറ്റിക്കലി അല്ലെങ്കിൽ എന്താ നോർമലി എന്ത് സംഭവിക്കും? മിസ്റ്റേക്ക് സംഭവിക്കും അല്ലേ? നമ്മൾ മിസ്റ്റേക്സിൽ നിന്നല്ലേ പഠിച്ചു വരിക. അപ്പൊ അതൊന്ന് തിരുത്തിക്കേ. റിച്ച് ഗേൾ ടെൽസ് എ യങ് മാൻ. യങ് മാൻ വിച്ച് എന്ന് പറയുമോ? ഹൂ. അതിന്റെ പ്രൊനൗൺ ഏതാ? റിലേറ്റീവ് പ്രൊനൗൺ ഹൂ ആണ്. ഹൂ ഇസ് എ സ്റ്റുഡന്റ് ദാറ്റ് ഷീ വിൽ ഡാൻസ്. വിൽ ഡാൻസ്ഡ് എന്ന് പറയോ? വിൽ എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന കാര്യമാ. അപ്പൊ എങ്ങനെയാ പാസ്റ്റിൽ പറയാ? ഇല്ല, വെർബിന്റെ ഫസ്റ്റ് ഫോമിൽ തന്നെ പറയുക. ഹി വിൽ ഡാൻസ്, ഷീ വിൽ ഡാൻസ് വിത്ത് ഹിം അറ്റ് ദ ബോൾ ദ നെക്സ്റ്റ് നൈറ്റ് ഇഫ് ഹി ബ്രിങ്സ് ഹെർ എ റെഡ് റോസ്. ഹൗഎവർ he has no red roses and vocalizes his despair when a nightingale hears her. ആണോ? അവനെയാണ് നൈറ്റിംഗേൽ കേട്ടത്, him. The nightingale nightingale ഒരാളല്ലേ ഉള്ളൂ, സിംഗുലർ, is touched by the soul of his student and desires strongly to help him. The bird flied. ഇതുവരെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം ഏത് ടെൻസിലാ? പ്രസന്റ് ടെൻസിലാണ്. അപ്പൊ ഫ്ലൈഡ് മാറ്റുക, ഫ്ലൈസ് ആക്കുക. Flies around trying to find a red rose, but none are red. She finally, സ്പെല്ലിംഗ് നോക്ക്, ഫൈനലിയുടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്, തിരുത്തുക. FINALLY. Finally pierces her heart on a throne to bleed onto a white rose, making it a brilliant red rose, and in the process dies. This student, അടുത്ത എ സ്റ്റുഡന്റ് അല്ല, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്റ്റുഡന്റ് ആരോ അയാൾ. അങ്ങനെ പറയുമ്പോൾ നമ്മൾ ദി ഉപയോഗിക്കണം. The student finds the rose and is thrilled, so he plucks it and brings to its love. The girl rejects the rose, saying it won't match her dress. Someone else has brought her jewels. Jewels in the spelling നോക്കിയേ, JAWLS അല്ല, ELS ആണ്. Which are much better. Angrily, the student walks away and throws the rose in the gutter where it is run over by a cart. He concludes ആണ്, കൺക്ലൂഡ് അല്ല, ഹീ അല്ലേ, ഹീയുടെ കൂടെ എസും ഇയസും ചേർത്ത് പറയുക. He concludes that love is ridiculous and logic is better. അപ്പം എസും ഇയസും ചേർക്കണം, അങ്ങനെയൊക്കെയുള്ള കുറേ നിയമങ്ങളുണ്ട്. അപ്പം നമുക്ക് സബ്ജക്റ്റ് വെർബ് എഗ്രിമെന്റ് എന്താണ്, കോൺകോഡ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നമുക്ക് പഠിക്കാനുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ അത് പഠിക്കാം കേട്ടോ. അല്ലാതെ ഒറ്റയടിക്ക് ഇത്രയും കൂടി പറഞ്ഞു തരുന്നത് ഡിഫിക്കൽട്ട് ആയിരിക്കും. പറയാൻ എളുപ്പമായിട്ട് ഞാൻ പറഞ്ഞു പോവും, എല്ലാം കൂടി മനസ്സിലിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നോക്കിയേ, ലെറ്റ് us play with language. ഇനി റീഡ് ഈച്ച് സെന്റൻസ് ആൻഡ് fill in the blanks with an adverb from the box. എന്താണ് across? നമ്മൾ സ്ഥിരം കളിക്കുന്നതാണല്ലേ. അപ്പൊ acrossൽ തന്നിരിക്കുന്നത് ഹെൻറി ate the soap hungrily. Malavika hit the ball hard and ran. Durga brushed the canvas lightly with yellow paint. All the students did very well in the reading test. The twins couldn't believe their birthday had finally arrived. I will sit here, you can sit there. Okay, അത് ഇത്രയുമാണ് അക്രോസ് ആയിട്ടുള്ളത് അല്ലേ. ഇനി എന്താണ്, ഡൗൺ ആണ്. ഡൗൺ ഏതൊക്കെയാണുള്ളത്? നവീൻ happily agreed to join the game. The crickets chirped loudly outside the window. ക്രിക്കറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്തിനെയാണ്? ചീവീടാണ് കേട്ടോ. The tired children walked home from school slowly. The cat hissed angrily when the dog walked by. When I heard the announcer begin to name the winners, I looked up hopefully. Lucia ran fast enough to catch up with others. Rita has never experienced the snowfall before. ഇത് ഡൗണും അക്രോസും കിട്ടിക്കഴിഞ്ഞു. ഇനി അത് എഴുതി അതങ്ങ് ഫില്ല് ചെയ്താൽ മതി. ക്രോസ് വേർഡ് പസിൽ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. എളുപ്പമല്ലേ, ഈസിയാണ്. അപ്പൊ ഇത്രയുമായപ്പോൾ ആക്ടിവിറ്റി കഴിഞ്ഞു. ഇനി ഡേ ഇൻ ദ കൺട്രിയുടെ ആക്ടിവിറ്റിയും ചോദ്യോത്തരങ്ങളും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
കണ്ടായിരുന്നോ? അത് ഫുള്ള് ചെയ്തിട്ടുണ്ട്. അതുകൂടി ആയപ്പോൾ ഈ ഒരു ഭാഗം കൂടി ആയപ്പോൾ യൂണിറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രേസൽ വെർബ്സ് മാത്രമാണ് ഉള്ളത്. അത് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാത്തതാണ്. കാര്യം ലെങ്തി ആയിപ്പോൾ കുറേ ലെങ്തി ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കും മുഷിച്ചിലാണ്, പറഞ്ഞ് എനിക്കും ബുദ്ധിമുട്ടാവും, പിന്നെ വീഡിയോ ലെങ്തി ആവും, ആകെ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാത്തത്. പിന്നെ എനിക്ക് നിങ്ങൾക്കുള്ളൊരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ നിങ്ങളോട് ഒരിക്കലും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറ്റുമെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല മിടുക്കരായിട്ട് പഠിക്കണം. ഓൾ ദ ബെസ്റ്റ്.